ഏറ്റവും പുതിയ വാർത്താ അപ്ഡേറ്റുകൾക്കായി കൊച്ചി വാർത്താ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചുമമരുന്ന് കഴിച്ചുള്ള മരണത്തെ തുടർന്ന് രാജ്യത്തെ 18 കഫ് സിറപ്പ് നിർമ്മാണ കമ്പനികൾ അടച്ചുപൂട്ടുവാൻ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഉത്തരവിട്ടു. 71 കമ്പനികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസും പുറപ്പെടുവിച്ചിട്ടുണ്ട്. വ്യാജ മരുന്നുകളോട് സഹിഷ്ണുതയില്ലാത്ത നയമാണ് ഇന്ത്യ പിന്തുടരുന്നതെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യ പറഞ്ഞു. വ്യാജ ഇന്ത്യൻ നിർമ്മിത കഫ് സിറപ്പുകൾ കഴിച്ച് ആഗോളതലത്തിൽ 300-ലധികം ആളുകൾ മരണപ്പെട്ട സാഹചര്യത്തിലാണ് കമ്പനികൾക്കെതിരെ നടപടി സ്വീകരിച്ചത്. രാജ്യത്തെ ഗുണനിലവാരമുള്ള മരുന്നുകളുടെ ഉൽപ്പാദനം ഉറപ്പാക്കുവാൻ രാജ്യത്തുടനീളം വിപുലമായ പരിശോധന നടത്തുന്നുണ്ടെന്നും ഇത്തരത്തിലുള്ള നടപടി മൂലം ആരും മരിക്കാതിരിക്കാൻ സർക്കാരും റെഗുലേറ്റർമാരും സദാ ജാഗ്രത പുലർത്തുന്നുണ്ടെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു. ഫെബ്രുവരിയിൽ തമിഴ്നാട് ആസ്ഥാനമായുള്ള ഗ്ലോബൽ ഫാർമ ഹെൽത്ത് കെയർ അതിന്റെ മുഴുവൻ ഐ ഡ്രോപ്പുകളും തിരിച്ചു വിളിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഗാംബിയയിൽ 66 കുട്ടികളുടെയും ഉസ്ബെക്കിസ്ഥാനിൽ 18 കുട്ടികളുടെയും മരണത്തിന് ഇന്ത്യൻ നിർമ്മിത കഫ് സിറപ്പുകൾക്ക് ബന്ധമുണ്ടെന്ന് ലോകാരോഗ്യ സംഘടന കണ്ടെത്തിയിരുന്നു. 2021-22 $17 ബില്യൺ ആയിരുന്നുവെങ്കിൽ 2022-23 $17.6 ബില്യൺ ചുമ സിറപ്പുകൾ ഇന്ത്യ കയറ്റുമതി ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ ലോകമെമ്പാടുമുള്ള ജനറിക് മരുന്നുകളുടെ ഏറ്റവും വലിയ വിതരണക്കാരാണ് ഇന്ത്യ. വിവിധ വാക്സിനുകളുടെ ആഗോള ആവശ്യത്തിൻ്റെ 50%, US-ലെ ജനറിക് ഡിമാൻഡിൻ്റെ 40%, UK-ലെ എല്ലാ മരുന്നുകളുടെയും 25% വിതരണം ചെയ്യുന്നത് ഇന്ത്യയിലെ കമ്പനികളാണ്. കഫ് സിറപ്പുകളുടെ സാമ്പിളുകൾ പരിശോധിച്ച് മരണകാരണം കണ്ടെത്താൻ ശ്രമിച്ചപ്പോൾ ഒരു കുട്ടിക്ക് വയറിളക്കമാണെന്ന് കണ്ടെത്തി. വയറിളക്കമുള്ള കുട്ടിക്ക് കഫ് സിറപ്പ് ശുപാർശ ചെയ്ത സംഭവം പരിശോധിക്കേണ്ടതാണെന്നും മൻസുഖ് മാണ്ഡവ്യ പറഞ്ഞു.